ഗുഡ് മോർണിംഗ് പിള്ളേരെ, നമ്മൾ ഫോർത്ത് മൊഡ്യൂളായിരുന്നു ഡി സി എസ് ടുവിൻ്റെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനകത്ത് ഒരു പോർഷനും കൊണ്ടായിരുന്നു സർക്കുലർ സ്ലാബ്. സർക്കുലർ സ്ലാബിൻ്റെ തിയറി ഞാൻ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. ക്ലാസ്സിലില്ലാത്തവർ ആ നോട്ട് എടുത്ത് നോക്കണം. ജസ്റ്റ് അത് മൂന്ന് സപ്പോർട്ട് കണ്ടീഷനുള്ള മൂന്ന് ഇക്വേഷനുണ്ട് പെൻഡിങ് മൊമെൻറ്റിൻ്റെ. ശ്രദ്ധിക്കേണ്ട കാര്യം, സർക്കുലർ സ്ലാബിനകത്ത് രണ്ട് ടൈപ്പ് മൊമെൻ്റ് ആണ് വരുന്നത്, റേഡിയോ മൊമെൻറ്റും സർക്കംഫറൻഷ്യൽ മൊമെൻറ്റും. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻസ് മാത്രമേ നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്കിതിനകത്ത് മൂന്ന് ടൈപ്പ് പ്രോബ്ലം വരും ഡിഫറെൻറ്റ് സപ്പോർട്ട് കണ്ടീഷൻ വെച്ചിട്ട്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം എക്സാമ്പിളായിട്ടിപ്പോൾ പറഞ്ഞു തരാം. ക്വസ്റ്റ്യൻ ഇതാണ്: എ സർക്കുലർ റൂം ഹാസ് 5 മീറ്റർ ഡയമീറ്റർ ഫ്രം ഇൻസൈഡ്. ഡിസൈൻ എ സർക്കുലർ സ്ലാബ് ഫോർ ദി റൂം ടു ക്യാരി എ സൂപ്പർ ഇമ്പോസ്ഡ് ലോഡ് ഓഫ് 3800 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. അസ്യൂം സ്ലാബ് ഈസ് സിംപ്ലി സപ്പോർട്ടഡ് അറ്റ് ദി എഡ്ജസ്. യൂസ് M15 and FE 415 സ്റ്റീൽ. ശ്രദ്ധിക്കേണ്ട, സർക്കുലർ സ്ലാബാണ്, സപ്പോർട്ട് കണ്ടീഷൻ സിംപ്ലി സപ്പോർട്ടഡ് അറ്റ് ദി എഡ്ജസ് ആണ്. നമ്മൾ നേരത്തെയുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് DCS 1 സ്ലാബിൻ്റെ 1-way slab and 2-way slab സെയിം പോലെ തന്നെയാണ്. അതിനെക്കാട്ടി കുറച്ചും കൂടി സിമ്പിളാണ്. നമ്മൾ ലിമിറ്റ് സ്റ്റേറ്റ് മെത്തേഡിലാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഡിസൈൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഗിവൺ ഡേറ്റാസ് എല്ലാം എടുത്തെഴുതി. തന്നേക്കുന്ന ഡേറ്റാസ് എന്ന് പറയുന്നത് FI വാല്യൂ. അപ്പോൾ തന്നേക്കുന്നത് FE 415 ആയതുകൊണ്ട് 415 ന്യൂട്ടൺ പെർ mm² FC 15 ന്യൂട്ടൺ പെർ mm² സൂപ്പർ ഇമ്പോസ്റ്റഡ് ലോഡ് തന്നിട്ടുണ്ട് 3800 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ 3.8 കിലോമീറ്റർ പെർ മീറ്റർ സ്ക്വയർ ആക്കി. ഡയമീറ്റർ 5 മീറ്റർ, അപ്പോൾ റേഡിയസ് 2.5. നെക്സ്റ്റ് സ്റ്റെപ്പ് ലോഡ് കാൽക്കുലേഷൻ ആണ്. ഡെഡ് ലോഡ് ഇവിടെ നമുക്ക് തന്നിട്ടില്ല. ഡെഡ് ലോഡ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും ഡെൻസിറ്റി ഇൻറ്റു തിക്നെസ്. തിക്നെസ് നമ്മൾ 100 to 150 mm വരെ എടുക്കാം. നമ്മളിത് 120 എടുത്തു. അപ്പോൾ ഡെഡ് ലോഡ് എന്ന് പറഞ്ഞാൽ 25 × 0.12. അപ്പോൾ ലൈവ് ലോഡ് വന്നിട്ടുണ്ട് 3.8 kilonewton per meter square. ടോട്ടൽ ലോഡ് നമുക്കിട്ട് രണ്ടും കൂടെ ആഡ് ചെയ്ത് 6.8 kilonewton per meter square. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? കാൽക്കുലേഷൻ ഓഫ് ബെൻഡിങ് മൊമെൻറ്റ്. ഞാൻ ഫസ്റ്റിലെ പറഞ്ഞായിരുന്നു സർക്കുലർ സ്ലാബിന് രണ്ട് ടൈപ്പ് ബെൻഡിങ് മൊമെൻ്റ് ആണ് വരുന്നത്, സർക്കംഫറൻഷ്യൽ മൊമെൻറ്റും റേഡിയൽ മൊമെൻറ്റും. സർക്കംഫറൻഷ്യൽ മൊമെൻറ്റിൻ്റെ ഇക്വേഷൻ, ഈ ഇക്വേഷൻ നമ്മൾ ബൈ ഹാർട്ട് ചെയ്യണം. നാല് കേസിൻ്റെ സർക്കംഫറൻഷ്യൽ മൊമെൻറ്റ് അറ്റ് സെൻറ്ററിലെ വാല്യൂ എന്ന് പറയുന്നത് 3a² W/60. എ എന്ന് പറഞ്ഞാൽ റേഡിയസ് ആണ്. അപ്പോൾ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കും. റേഡിയസ് ഇവിടെ ഡയമീറ്റർ വന്നിട്ടുണ്ട് 5. എ എന്ന് പറയുമ്പോൾ 2.5. W എന്ന് പറയുന്നത് ടോട്ടൽ ലോഡാണ്, 6.8. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 7.96 kilonewton meter കിട്ടും. അപ്പോൾ സർക്കംഫറൻഷ്യൽ മൊമെൻറ്റിൻ്റെ ഇക്വേഷൻ സിംപ്ലി സപ്പോർട്ട് കേസ് ആയതുകൊണ്ട് അറ്റ് സെൻറ്ററിൽ 3 W² / 16 അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം 7.96 കിട്ടും. അറ്റ് എഡ്ജസിൽ ഇക്വേഷൻ 3a² / 8 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം 5.31 kilonewton meter. അപ്പോൾ നമുക്ക് വ്യത്യാസം വരുന്നത് ഇതിവിടെ. അപ്പം മൂന്ന് കേസാണ്: സിംപ്ലി സപ്പോർട്ടഡ് ദി എഡ്ജസ് ഉണ്ട്, ഫിക്സ്ഡ് എഡ്ജുണ്ട്, പാർഷ്യലി സപ്പോർട്ടഡ് ഉണ്ട്. സിംപ്ലി സപ്പോർട്ടിനാണെങ്കിൽ ഈ ഇക്വേഷൻ യൂസ് ചെയ്യുക. ഫിക്സ്ഡ് ആണെങ്കിൽ നമ്മൾ നേരത്തെ വേറൊരു ഇക്വേഷൻ ചെയ്തിട്ടുണ്ട്, അത് യൂസ് ചെയ്യുക. പാർഷ്യലി സപ്പോർട്ട് ആണെങ്കിൽ ആ ഇക്വേഷൻ യൂസ് ചെയ്യുക. അതിൽ മാത്രമേ വ്യത്യാസം വരുത്തുള്ളൂ, ബാക്കി എല്ലാ സ്റ്റെപ്പും സെയിം തന്നെ. ഈ രണ്ടാമത്തെ മൊമെൻ്റ് ആണ് റേഡിയൽ മൊമെൻ്റ്. സെൻറ്ററിലെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ 3a² / 16. അപ്പം അതും സെയിം വാല്യൂ 7.96 കിട്ടി. ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ അറ്റ് എഡ്ജസിൽ റേഡിയൽ മൊമെൻ്റ് എന്ന് പറയുന്നത് 0. അപ്പം 4 മൊമെൻറ്റ് കണ്ടുപിടിച്ചത് ഏതൊക്കെയാ? റേഡിയൽ മൊമെൻ്റ് അറ്റ് സെൻറ്റർ, റേഡിയൽ മൊമെൻ്റ് അറ്റ് എഡ്ജസ്, സർക്കംഫറൻഷ്യൽ മൊമെൻ്റ് അറ്റ് സെൻറ്റർ, സർക്കംഫറൻഷ്യൽ മൊമെൻ്റ് അറ്റ് എഡ്ജസ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ബെൻഡിങ് മൊമെൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യണം MU ലിമിറ്റ് വെച്ച്. FE 415 സ്റ്റീൽ ആയതുകൊണ്ട് MU ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 0.138 FCK BD² FCK M15 കോൺക്രീറ്റ് ആയത് 15 എന്നറിയാം. ബി വിഡ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പെർ മീറ്ററിലാണ് ചെയ്യുന്നത്. അപ്പം 1000 mm. പിന്നെ ഡെപ്ത് അസ്യൂം ചെയ്തു. ഓവറോൾ ഡെപ്ത് ആണ് നമ്മൾ 120 ആയിട്ട് അസ്യൂം ചെയ്ത്. എഫക്റ്റീവ് കവർ 20 ആയിട്ട് അസ്യൂം ചെയ്താൽ നമുക്ക് സ്മോൾ ഡി എന്ന് പറഞ്ഞാൽ 100 mm ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ MU ലിമിറ്റ് കണ്ടുപിടിച്ചു, 20.70. അപ്പോൾ MU less than MU ലിമിറ്റ്. MU നമ്മൾ എടുക്കേണ്ടത് ഈ 4 മൊമെൻറ്റിനകത്ത് ഏതാണോ വലുത് അത് വെച്ചാൽ നോക്കണ്ടേ. അപ്പോൾ എന്താണ്? സേഫ് ആണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? റീഇൻഫോഴ്സ്മെൻറ്റ് കണ്ടുപിടിക്കണം. റീഇൻഫോഴ്സ്മെൻറ്റ് കണ്ടുപിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റേഡിയൽ മൊമെൻറ്റിനും സർക്കംഫറൻഷ്യൽ മൊമെൻറ്റിനും സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കണം. അപ്പം വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, റേഡിയൽ മൊമെൻറ്റിന് നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്
മെഷായിട്ടും ഇങ്ങനെ ഹൊറിസോണ്ടൽ മെഷും വെർട്ടിക്കൽ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും മെഷായിട്ടും സർക്കംഫറൻഷൻ ഇങ്ങനെ റിംഗ് ആയിട്ടും പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ക്രോസ് സെക്ഷൻ വരയ്ക്കുമ്പോൾ ഈ മെഷിൻ്റെ ഈ താഴെ കാണുന്ന റേഡിയൽ മൊമെൻറ്റിൻ്റെ ഹൊറിസോണ്ടലി ഉള്ളത് ഇങ്ങനെ കാണും, വെർട്ടിക്കലി പോകുന്നത് ഈ റൗണ്ടായിട്ട് കാണും. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് അപ്പോൾ നമുക്കിനി റീഇൻഫോഴ്സ്മെൻ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. റേഡിയൽ മൊമെൻറ്റിൻ്റെ ക്യാരി ചെയ്യുന്ന റീഇൻഫോഴ്സ്മെൻ്റ് ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എഫക്റ്റീവ് ഡെപ്ത് നോക്കണം. എഫക്റ്റീവ് ഡെപ്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കറിയാം നമ്മുടെ സ്ലാബിൻ്റെ ഓവറോൾ ഡെപ്ത് എന്ന് പറഞ്ഞാൽ 120 mm. നമ്മൾ എഫക്റ്റീവ് ഡെപ്ത് ആയിട്ട്, അതായത് മുകളിൽ മുതൽ ഈ താഴെ വെള്ളയുടെ റീഇൻഫോഴ്സ്മെൻ്റ് ഡെപ്ത് ആയിട്ട് എടുത്തത് 100 mm. അപ്പോൾ പക്ഷേ നമുക്ക് വേണ്ടത് റേഡിയൽ, ഞാൻ പറഞ്ഞല്ലോ മെഷായിട്ടാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ മെഷായിട്ട് കൊടുക്കുമ്പോൾ ഈ രണ്ട് ഈ സറൗണ്ട് കാണുന്നതും ഈ നേരെ കാണുന്നത് റേഡിയൽ റീഇൻഫോഴ്സ്മെൻ്റ്. അപ്പോൾ റേഡിയൽ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ എഫക്റ്റീവ് ഡെപ്ത് ആയിട്ട് എടുക്കേണ്ടത് ഈ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ സെൻറ്റർ, മുകളിൽ നിന്ന് ഇവിടെ വരെയുള്ള സെൻറ്റർ വരെയുള്ള ഡിസ്റ്റൻസാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഈ താഴത്തെ റീഇൻഫോഴ്സ്മെൻ്റ് സെൻറ്റർ വരെയാണ് നമ്മൾ 100 mm ആയിട്ട് എടുത്തത്. 10 mm ഡയമീറ്റർ ബാർ ആണെങ്കിൽ എത്ര വരും ഇതിൻ്റെ സെൻറ്റർ വരെ? ഇതിൻ്റെ പകുതിയും കുറയ്ക്കണം, ഇതിൻ്റെ പകുതിയും കുറയ്ക്കണം. അപ്പം നമുക്ക് 90 കിട്ടും. 90 കിട്ടുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ 100 - താഴത്തെ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ ഡയമീറ്ററിൻ്റെ പകുതി മൈനസ് മുകളിലത്തെ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ ഡയമീറ്ററിൻ്റെ പകുതി. അപ്പോൾ D90 കിട്ടി. ഇനി നമുക്കറിയാം ലിമിറ്റ് സ്റ്റെപ്പ് മെത്തേഡ് ആയതുകൊണ്ട് MU = 0.87 FiAST(D)(1 - FiAST)/FCKBD. അപ്പോൾ നമ്മൾ AST യുടെ വാല്യൂ 2267.186 mm² എന്ന് കിട്ടി. സബ്സ്റ്റിറ്റ് ചെയ്ത് AST യുടെ വാല്യൂ കണ്ടുപിടിക്കുക. ഇതെല്ലാം അറിയാവുന്ന വാല്യൂസാണ്. B 1000 ആയിട്ട് കൊടുക്കുക, D 90 ആയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അസ്യൂം ചെയ്ത് 10 mm ഡയമീറ്റർ ബാർ വെച്ചിട്ടല്ലേ ഇവിടെ കണ്ടുപിടിച്ചത്. അപ്പോൾ പ്രൊവൈഡ് 10 mm ഡയമീറ്റർ ബാർ സ്പേസിംഗ് എന്ന് പറഞ്ഞാൽ 1000 A5 / AST 293 കിട്ടും. 250 എടുത്തു. അപ്പം പ്രൊവൈഡ് 10 mm ഡയമീറ്റർ ബാർ സെറ്റ് 250 mm സെൻറ്റർ ടു സെൻറ്റർ. അതാണ് റേഡിയൽ റീഇൻഫോഴ്സ്മെൻറ്റ്. ഇനി സർക്കംഫറൻഷ്യൽ റീഇൻഫോഴ്സ്മെൻറ്റ് ഇതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പറഞ്ഞു റേഡിയൽ മെഷായിട്ടാണ് മെഷ് ഈ രണ്ട് കാണുന്നത്, വെർട്ടിക്കലും ഹൊറിസോണ്ടലും. ഇനി അതിൻ്റെ മുകളിലാണ് സർക്കംഫറൻഷ്യൽ റീഇൻഫോഴ്സ്മെൻറ്റ്. അപ്പോൾ നമ്മൾ അവിടുത്തെ ഡി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് ഈ മുകളിലത്തെ റീഇൻഫോഴ്സ്മെൻറ്റ് സെൻറ്റർ വരെയാണ്. നമുക്കറിയാം ഇതിൻ്റെ സെൻറ്റർ വരെ 90 അപ്പോൾ 90 നിന്ന് ഇതിൻ്റെ 10 പകുതിയും കുറയ്ക്കണം, മുകളിലത്തെ 10 പകുതിയും കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ഡിയുടെ വാല്യൂ 80 കിട്ടും. അപ്പോൾ പഴയപോലെ തന്നെ MU = 0.875 ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് AST യുടെ വാല്യൂ 197.30 mm² കൊടുത്തു. നമ്മൾ റേഡിയൽ മൊമെൻറ്റിൻ്റെ കേസിൽ സ്പേസിംഗ് ആണ് കണ്ടുപിടിക്കേണ്ടത്, സർക്കംഫറൻഷൻ്റെ കേസിൽ നമ്പർ ഓഫ് ബാർ ആണ് കണ്ടുപിടിക്കുന്നത്, നമ്പർ ഓഫ് റിംഗ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെയും 10 mm ഡയമീറ്റർ ബാർ അസ്യൂം ചെയ്തു. നമ്പർ ഓഫ് ബാർ എന്ന് പറഞ്ഞാൽ AST / FA 2.5 കിട്ടി, 3 കൊടുത്തു. ഇനി നമ്മളറിയാം 1 m വിത്തിന് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്, സ്പേസിംഗ് നമുക്ക് കിട്ടി 1 m വിത്തിൽ ചെയ്യുന്നതാണ്. 1 m വിത്തിൽ എത്ര റിങ് കൊടുക്കണം? 3 റിങ്. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ സ്പേസിങ് 1000 / 3 330 mm കിട്ടി. അപ്പോൾ നമ്മൾ പ്രൊവൈഡ് 3 numbers ഓഫ് 10 mm ഡയമീറ്റർ ബാർ സെറ്റ് 330 mm സെൻറ്റർ ടു സെൻറ്റർ എന്ന് പ്രൊവൈഡ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ചെക്ക് ഫോഴ്സ് ചെയ്യാം. പഴയ സ്റ്റെപ്പ് തന്നെ, ബീമിൻ്റെ ഡിസൈൻ സ്ലാബിൻ്റെ ഡിസൈൻ്റെ സ്റ്റെപ്പ് തന്നെ. നമ്മൾ ആദ്യം നമ്മൾ ഷിയർ ഫോഴ്സ് കണ്ടുപിടിച്ചു. ഷിയർ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ W സാധാരണ L/2 ആണ്, ഇത് റേഡിയസ് ആണ്. അതുവരം W ഇവിടെ റേഡിയസ് A ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് ചെയ്യും. W A/2 8.5 കിട്ടി. നമുക്കറിയാം ടോവി നോമിനൽ ഷിയർ സ്ട്രെസ് TOV = VU/BD ശേഷം കണ്ടുപിടിച്ചു. നമ്മൾ ടോസി ആയിട്ട് ചെക്ക് ചെയ്യണം. ടോസി കണ്ടുപിടിക്കുന്നത് IS 456/2000 പേജ് നമ്പർ 73 അത്തന്നെ ടോസി കണ്ടുപിടിക്കും. ടോസി കണ്ടുപിടിക്കാൻ P2 കണ്ടുപിടിക്കണം, 100 AST / BD. അങ്ങനെ നമ്മൾ ഇൻ്റർപോലേറ്റ് ചെയ്ത് ടോസിയുടെ വാല്യൂ കണ്ടുപിടിക്കണം. ടോസിയുടെ വാല്യൂ ചെറുതാണ്, ടോവിയുടെ വാല്യൂ 8.5 ടോവിയുടെ വാല്യൂ എന്നാണ്, ടോസിയുടെ വാല്യൂനെക്കാട്ടി വളരെ ചെറുതാണ്. അപ്പം നമുക്ക് എന്താ, ടോവി ലെസ് ദാൻ സോറി ടോസി നോ നീഡ് ഓഫ് ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ്. സാധാരണ എല്ലാ സർക്കുലർ സ്ലാബിൻ്റെ കേസിലും ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ് സേഫ് ആയിട്ട് തന്നെ വരുത്തുള്ളൂ, ഷിയർ റീഇൻഫോഴ്സ്മെൻറ്റ് അവിടെ ആവശ്യമില്ല. ഇത് നമ്മൾ വേറൊരു കാര്യം കൂടി ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. ചെക്ക് ഫോർ AST
AST മിനിമം നമ്മൾ നേരത്തെ എഴുതുന്ന പോലെ തന്നെ FE 415 സ്റ്റീൽ ആയതുകൊണ്ട് 0.12% ഓഫ് ക്രോസ് സെക്ഷൻ വരും. അപ്പോൾ 0.12 × 100 × 1000 × 120. അപ്പോൾ 144 mm² എടുത്തു. നമ്മൾ ബാക്കി രണ്ടെടുത്ത് കൊടുത്തേക്കുന്നതും 267 ഉം 330 mm² 10 mm ഡയമീറ്ററിൻ്റെ റിംഗ്. ഇവിടെ ഞാനിപ്പോൾ ഒരു 3 റിങ്ങേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ക്രോസ് സെക്ഷൻ എടുക്കുമ്പോൾ റിങ് കട്ട് ചെയ്യുമ്പോൾ ഇതിവിടെ കാണും, ഇതിവിടെ കാണും, ഇത് കാണും, ഇത് കാണും.